ഓഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ ശ്രീ അനിൽ രാധാകൃഷ്ണ മേനോൻ തിരക്കഥ എഴുതി സംവിധാനം നിർവഹിച്ച സൂപ്പർ ഹിറ്റ് മാസ് കോമഡി എന്റർടൈനർ സപ്തമശ്രീ തസ്കര തിയേറ്ററുകളിൽ ആവേശത്തിരയിലേക്ക് മുന്നേറുന്നു. അനിൽ രാധാകൃഷ്ണ മേനോന്റെ ആദ്യ സിനിമയായ 24 നോർത്ത് കാദം എന്നത് വ്യത്യസ്തമായ ആസ്വാദന ശൈലി ഇഷ്ടപ്പെടുന്നവർക്കുള്ളതായിരുന്നുവെങ്കിൽ രണ്ടാം സിനിമ കാണുന്ന എല്ലാ പ്രേക്ഷകരെയും പ്രീതിപ്പെടുത്തുന്ന ഒന്നാണ് സപ്തമശ്രീ തസ്കര. ഹാസ്യം നന്നായി കൈകാര്യം ചെയ്തുകൊണ്ട് ആദ്യ പകുതി തികച്ചും രസത്തോടെ മുന്നേറി തൃശൂരിന്റെ സംസാര ഭാഷ പൂർണ്ണമായും ഭംഗിയാക്കിയ മറ്റൊരു സിനിമ കൂടി ഈ ഉത്രാട നാളിൽ മലയാള സിനിമയിൽ എഴുതി ചേർക്കപ്പെട്ടു. സിനിമയിൽ ശുദ്ധനർമ്മത്തിന് ക്ഷാമം നേരിടുന്ന ഈ കാലത്ത് പൂർണ്ണമായും ഹാസ്യത്തിന്റെ മേമ്പടിയിൽ തയ്യാറാക്കിയ ഈ സിനിമ വിഭവത്തിന് പ്രേക്ഷകരുടെ പ്രീതി സമ്പാദിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഒരുതരം സസ്പെൻസ് മൂഡ് സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു സിനിമയുടെ തുടക്കം. എന്നാൽ വളരെ ലളിതമായ ഒരു കഥയുടെ തുടക്കമായിരുന്നു അത് എന്ന് വഴിയെ പ്രേക്ഷകർക്ക് മനസ്സിലായി. ശേഷം വന്ന യഥാർത്ഥ സസ്പെൻസിന് നല്ലൊരു ഗൈഡ് നൽകിയിട്ടാണ് ഓരോ പ്രേക്ഷകനും തിയേറ്റർ വിട്ടത്. കുമ്പസാരക്കൂട്ടിൽ നിന്ന് തുടങ്ങുന്ന കഥയുടെ ചുരുളുകൾ ഞാനായിട്ട് അഴിക്കുന്നില്ല. സിനിമയുടെ തുടക്കം മുതൽ നിങ്ങൾക്ക് ചിരിക്കാം. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന പള്ളിലച്ചന് വരെ നിങ്ങളെ ചിരിപ്പിക്കാൻ റെഡിയാണ്. ഓരോ സീനിലും ഓരോ നർമ്മ സംഭാഷണങ്ങൾ വരത്തക്ക രീതിയിലുള്ള തിരക്കഥ ചിത്രത്തിന്റെ യഥാർത്ഥ ബലം തന്നെയാണ്. പ്രേക്ഷകരിൽ അതേ മൂഡ് നിലനിർത്തിക്കൊണ്ട് തന്നെ സിനിമ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയായിരുന്നു. കടന്നുവരുന്ന എല്ലാ കഥാപാത്രങ്ങളോടും പ്രേക്ഷകർക്ക് ഒരു പ്രത്യേകതരം മാനസിക മടുപ്പം തോന്നുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ ഘടന. സ്ഥിരം കഥാസഞ്ചാരത്തെ ഒരു വേറിട്ട ശൈലിയിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് സംവിധായകൻ പ്രേക്ഷകരുടെ മൊത്തം കൈയടി ഏറ്റുവാങ്ങുകയായിരുന്നു. അഭിനേതാക്കളുടെ പെർഫോമൻസിലെ മികവും സിനിമയ്ക്ക് ശരിക്കും മുതൽക്കൂട്ടായി. കുമ്പസാര കഥ പറയുന്ന ആ ഗടിയെ തുടക്കം മുതലൊന്ന് ശ്രദ്ധിച്ചോളൂ. ചമ്പൻ വിനോദ് എന്ന കലാകാരന്റെ പ്രകടനം ശരിക്കും ബ്രില്യന്റ് ആയിരുന്നു. പുള്ളിക്കാരന്റെ പ്രകടനം തന്നെയാണ് സപ്തമശ്രീ തസ്കരയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. സുധീർ കരമനയും നീരജ് മാധവും കഥാപാത്രത്തെ പൂർണ്ണമായി ഉൾക്കൊണ്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ചിരിക്കാൻ ഒരുപാട് വക നൽകിയ ഭാവപ്രകടനങ്ങൾ അവരുടെ കഥാപാത്രങ്ങളിൽ കാണാൻ കഴിഞ്ഞു. ഇമേജിന്റെ ചട്ടക്കൂടിനെ പൊളിച്ചെറിഞ്ഞുകൊണ്ട് പൃഥ്വിരാജും ആസിഫ് അലിയും സിനിമയുടെ ഭാഗമായി മാറുന്ന കാഴ്ച അതിമനോഹരമായിരുന്നു. നെടുമുടി വേണു എന്ന നടനെക്കുറിച്ച് വേറെ ഒന്നും പറയാനില്ല. കാരണം അദ്ദേഹം ഗംഭീരമാക്കി എന്നതൊരു കേട്ട് പഴകിയ കഥയാണ്. തിരക്കഥയുടെ ശക്തി തന്നെയാണ് സിനിമയുടെ ജീവതാളം. എഴുതിയത് മനോഹരമായി ചിത്രീകരിക്കുക കൂടി ചെയ്തതോടെ അനിൽ രാധാകൃഷ്ണ മേനോൻ എന്ന ക്രാഫ്റ്റ്സ്മാൻ 100-ൽ 100 മാർക്കും വാങ്ങാൻ യോഗ്യനാണ് എന്ന് തോന്നിപ്പോയി. ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും സിനിമയോടൊപ്പം തന്നെ ഒഴുകുകയായിരുന്നു. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന മാസ് മസാല ചിത്രങ്ങളെല്ലാം നിങ്ങൾ കണ്ടോളൂ. പക്ഷേ സപ്തമശ്രീ തസ്കര എന്ന സിനിമ കാണാൻ മറക്കരുത്. മറന്നാൽ നല്ലൊരു ഓണസമ്മാനം നിങ്ങൾക്ക് തീർച്ചയായും നഷ്ടപ്പെടും. Wait for more reviews and don't forget to subscribe.